नमस्ते प्यारे बच्चों, कैसे हो तुम? सब ठीक है ना? अच्छा, पिछले कक्षे में हम किसके बारे में पढ़ रहे थे? बोलिए। हाँ, गुलमोहर पेट के बारे में पढ़ रहे थे। सब बोलिए, किसके बारे में पढ़ रहे थे? हाँ, गुलमोहर पेट के बारे में पढ़ रहे थे। गुलमोहर पेट के बारे में क्या क्या पढ़ रहे थे? എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഗുൽമോഹർ മരത്തിനെ കുറിച്ച് പഠിച്ചത്? എല്ലാവരും ഒന്ന് ഓർത്തു നോക്കിയേ. നമുക്ക് എല്ലാവർക്കും കൂടി അതൊന്ന് പറഞ്ഞു നോക്കാം. എല്ലാവരും തയ്യാറാണല്ലോ. അച്ഛ, ചിത്രമേ ദേഖിയേ. ഇസ് ചിത്രമേ ക്യാ ഹേ? ഹാ, ഗുൽമോഹർ കാ പേ. അച്ഛ, ചിത്രം മേ ഫിർ കോൻ ഹേ? ഹാ, മീന ഫി ഹേ. അച്ഛ, ചിത്രം മേ ഗുൽമോഹർ കാ പേട് ഓർ മീന ഹേ? അച്ഛ ബച്ചോ, ഇസ് ചിത്രം മേ കോൻ കോൻ ഹേ? बोलिए। हाँ, मीना और उसकी सहेलियां है। चित्र में कौन कौन है बोलिए? मीना और उसकी सहेलियां है। बच्चों देखिए, सहेलियों की खाक में क्या है? हाँ, उपहार। सहेलियों की खाक में उपहार है। ബിച്ചോ, ഈ ബദായിയെ ഈ കൂട്ടുകാരികൾ എന്തിനാണ് ഈ സമ്മാനം കൊണ്ടുവന്നത്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. എല്ലാവർക്കും അറിയാലോ, ഉറക്കെ പറഞ്ഞേ. ഹാം, ജന്മദിൻ കോ ദേനേ കേ ലിയേ. ബിച്ചോ ബോലിയേ, കിസ്കാ ജന്മദിൻ ഹേ? ഹാം, ഗുൽമോഹർ പേട്ട് കാ ജന്മദിൻ ഹേ. അച്ഛ, അപ്പോ നമ്മുടെ മീനയുടെ കൂട്ടുകാരികളെല്ലാം സമ്മാനങ്ങളുമായി ഗുൽമോഹർ മരത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കാനായി എത്തിയിരിക്കുകയാണല്ലേ. അങ്ങനെയാണെങ്കിലേ, ആ മീനയുടെ കൂട്ടുകാരികളുടെ പേര് നിങ്ങൾക്കറിയാമോ? നമ്മുടെ കൂട്ടുകാരുടെ പേരൊക്കെ നമുക്കറിയാമല്ലോ, അതുപോലെ മീനയുടെ കൂട്ടുകാരികളുടെ പേരുകൾ ആർക്കൊക്കെയാണ് പറയാൻ കഴിയുന്നത്? ആ, എല്ലാവർക്കും അറിയാമല്ലേ. എല്ലാവരും ഒന്ന് പറഞ്ഞേ ബോലിയേ. हाँ, निर्मल, चंबा, कुलवंत, नसीमा बानु, पुष्पा और शीला. अच्छा, എല്ലാവരും മീനയുടെ കൂട്ടുകാരുടെ പേര് ഒന്നുകൂടി പറഞ്ഞേ. हाँ, बोलिए. നിർമ്മൽ, चंबा, कुलवंत, नसीमा बानु, पुष्पा और शीला. अच्छा, ये सब मीना की സഹേലിയും ഹേം. ഇനി നോക്കൂ, മീന തൻ്റെ കൂട്ടുകാരികളെയും കൂട്ടി എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക? ഹാം ബോലിയേ, ബഗീച്ചേമേം. എങ്ങോട്ടാണ് പോയത്? ബഗീച്ചേമേം. ചിത്രമേ ദേഖിയേ, ചിത്രമേ ക്യാ ഹേ? ബഗീച്ച. ബഗീച്ച സുന്ദർ ഹേ നാ? ഹാം, एक सुंदर बगीचा. अच्छा കുട്ടികളെ, മീന എന്തിനായിരിക്കും കൂട്ടുകാരികളെ പൂന്തോട്ടത്തിലേക്ക് കൊണ്ടുപോയത്? ആ, എല്ലാവർക്കും അറിയാല്ലേ, എന്തിനാണ്? ഹാ ബോലിയേ, ഗുൽമോഹർ പേ ദിഖാനെ കേ ലിയേ. അച്ഛാ, മീനയുടെ കൂട്ടുകാരികളെല്ലാം ഇപ്പോൾ ഗുൽമോഹർ മരത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അവർ ആ ഗുൽമോഹർ മരത്തിനെ ഇങ്ങനെ നോക്കി കണ്ടു. എന്നിട്ട് പറഞ്ഞു. എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയാമോ? ഹാം, എക് സുന്ദർ വൃക്ഷ്. എന്താണ് പറഞ്ഞത്? എക് സുന്ദർ വൃക്ഷ്. എങ്ങനെയായിരിക്കും ആ ഗുൽമോഹർ മരത്തിന് ഇത്രയധികം സൗന്ദര്യം വന്നത്? എന്തൊക്കെയാവും ആ ഗുൽമോഹർ മരത്തിനെ ഇത്രയധികം സുന്ദരമാക്കിയത് നിങ്ങൾക്ക് പറയാമോ? ആ ബെച്ചോ ദേഖിയേ, ചിത്രമേ ദേഖിയേ. എന്താ നിങ്ങൾ കാണുന്നത്? ഹാം ബോലിയേ, കോമൾ കോമൾ പത്തിയോം.
ഒന്നുകൂടി പറഞ്ഞേ. കോമൾ കോമൾ പത്തിയോം. പിന്നെന്താണ്? ഹാം ലാൽ ഓർ കേസരിയ രംഗ് ഫൂലേം. ലാൽ ഓർ കേസരിയ രംഗ് ഫൂലേം. ഇങ്ങനെ നല്ല കോമളമായ മൃദുലമായ ഇലകളും ചുവന്ന കുങ്കുമ നിറത്തിലുള്ള പൂക്കളും ഇതെല്ലാമാണ് ഈ ഗുൽമോഹർ മരത്തിനെ ഇത്രയധികം മനോഹരമാക്കിയതല്ലേ. ഈ മനോഹരമായ വൃക്ഷത്തെ കണ്ടിട്ട് കൂട്ടുകാരികൾ എന്താ പറഞ്ഞത്? ഈ സുന്ദർ വൃക്ഷം. ഈ സമയം നമ്മുടെ നിർമ്മലിന് വീണ്ടും ആ സംശയം തോന്നി. നിങ്ങൾക്കെല്ലാം അറിയാമല്ലേ നിർമ്മലിനുണ്ടായ സംശയം എന്താണെന്ന്. നമുക്കും ഇതേ സംശയം തോന്നിയിട്ടുണ്ട്. എന്താണ് നിർമ്മലിന് തോന്നിയ സംശയം? ഹാ ബോലിയേ, ഗുൽമോഹർ കാ ജന്മദിൻ ക്യോം മനാരഹീ ഹോ. എല്ലാവർക്കും തോന്നിയില്ലേ സംശയം? ടീച്ചറിനും തോന്നി, അതുപോലെ മീനയുടെ കൂട്ടുകാരികൾക്കും തോന്നി, നിർമ്മലിനും തോന്നി. എന്താണ്? ഗുൽമോഹർ കാ ജന്മദിൻ ക്യോം മനാരഹീ ഹോ. അതിനെന്താണ് മീന ഉത്തരം പറഞ്ഞത്? ആ മീന എന്തു പറഞ്ഞു? തൻ്റെ വീട്ടിൽ ഗുൽമോഹർ മരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളെല്ലാം ഒരു കഥ പോലെ മീന പറഞ്ഞു. ആ കഥ നിങ്ങൾക്കറിയാമോ? ആ കുറച്ചു പേർക്കൊക്കെ അറിയാമല്ലേ, കുറച്ച് നമ്മൾ പഠിച്ചതാണ്. ആ കഥ ഒന്നുകൂടി നമുക്കൊന്ന് ശ്രദ്ധിച്ചാലോ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ. ആ എല്ലാവരും ശ്രദ്ധിക്കണേ. 6 വർഷങ്ങൾക്ക് മുമ്പെയാണ് മീനയുടെ വീട് പണി പൂർത്തിയായത്. ആ സമയം അമ്മ എന്താ ചെയ്തത്? ഒരു പൂന്തോട്ടം കൂടി നിർമ്മിച്ചു. അമ്മ എന്താ ചെയ്തത്? ഏക് ബഗീച്ച ലഗ്വായ. അതിനുശേഷം അമ്മ ആ പൂന്തോട്ടത്തെ മനോഹരമാക്കി. എങ്ങനെയൊക്കെയാണ് അമ്മ ആ പൂന്തോട്ടത്തെ മനോഹരമാക്കിയത് എല്ലാവർക്കും അറിയാം അല്ലേ. ആ അതെ, പച്ച പുല്ലുകൾ വച്ചു പിടിപ്പിച്ചു. പിന്നെയോ ഒരുപാട് ചെടികളുടെ തൈകൾ വച്ചു പിടിപ്പിച്ചു. പൂത്തടങ്ങൾ നിർമ്മിച്ചു അല്ലേ. അമ്മ ഏതൊക്കെ മരങ്ങളുടെ തൈകളാണ് വച്ചു പിടിപ്പിച്ചത്? എല്ലാവരും പറഞ്ഞേ. മാവ്, പേര, ഗുൽമോഹർ, ഈ 3 മരങ്ങളുടെയും തൈകളാണ് വച്ചു പിടിപ്പിച്ചത്. ഗുൽമോഹർ മരത്തിൻ്റെ 2 തൈകൾ വീതമാണ് അമ്മ വച്ചു പിടിപ്പിച്ചത്. അപ്പോൾ കുഞ്ഞുങ്ങളെ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആ പൂന്തോട്ടത്തെ മനോഹരമാക്കാൻ അമ്മ എന്തൊക്കെയാ ചെയ്തത്? എല്ലാവരും പറഞ്ഞേ. ആ ബോലിയെ, ഖരി ഖാസ് ലഗ്വായി, ഫൂലോങ്കി ക്യാരിയ ബെൻവായി, ആം അമ്രൂത് ഔർ ഗുൽമോഹർ കെ ദോദോ പൗദേ ലഗുവായി. അച്ഛ, അമ്മ എന്തിനായിരിക്കും ഗുൽമോഹർ മരത്തിൻ്റെ 2 തൈകൾ വീതം വച്ചത്? ഹാ, ഒരു മരത്തിൽ ചുവന്ന നിറത്തിലുള്ള പൂക്കൾ വരണമെന്നാണ് അമ്മ ആഗ്രഹിച്ചത് അല്ലേ. മറ്റൊരു മരത്തിലോ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വരണമെന്നാണ് അമ്മ ആഗ്രഹിച്ചത്. ഒരു ഗുൽമോഹർ മരത്തിൽ പീലേ രംഗ് ഫൂലേം. എങ്ങനെയുള്ള പൂക്കളാണ്? പീലേ രംഗ് ഫൂലേം, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വരണമെന്നാണ് അമ്മ ആഗ്രഹിച്ചത്. മറ്റേ വാഗമരത്തിലോ ലാൽ രംഗ് ഫൂലേം, ചുവന്ന നിറത്തിലുള്ള പൂക്കൾ വരണമെന്നും അമ്മ ആഗ്രഹിച്ചു. ഒന്ന് ആലോചിച്ചു നോക്കിയേ, പൂന്തോട്ടത്തിൽ ഒരു വശത്ത് ചുവന്ന നിറത്തിലുള്ള പൂക്കളുള്ള മരവും മറ്റൊരു വശത്ത് മഞ്ഞ നിറത്തിലുള്ള പൂക്കളുള്ള മരവും നിന്നാൽ എന്ത് ഭംഗിയായിരിക്കും കാണാൻ അല്ലേ. അങ്ങനെ അമ്മ സന്തോഷത്തോടുകൂടി ഈ തൈകളെല്ലാം വച്ചു പിടിപ്പിച്ചു, പൂന്തോട്ടത്തെ മനോഹരമാക്കി. എന്നിട്ട് എന്താ സംഭവിച്ചത്? കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മഞ്ഞ നിറത്തിലുള്ള പൂക്കളുള്ള ഗുൽമോഹർ മരത്തിൽ നിറയെ പൂക്കൾ വന്നു. നോക്കിയേ, ചിത്രത്തിലേക്ക് നോക്കിയേ, കാണുന്നില്ലേ ആ മഞ്ഞ നിറത്തിലുള്ള ഗുൽമോഹർ മരം പൂത്തു നിൽക്കുന്നത്? അച്ഛഹേന, ഹാ സുന്ദർ വൃക്ഷ്, ഏക് സുന്ദർ വൃക്ഷ്. പിന്നെയോ, 4 വർഷം കഴിഞ്ഞിട്ടും ചുവന്ന പൂക്കൾ വരുന്ന വാഗമരത്തിൽ പൂക്കളൊന്നും തന്നെ വന്നില്ല. എന്താണ് സംഭവിച്ചത്? ഭൂൽ നഹീമായെ, പൂക്കളൊന്നും തന്നെ വന്നില്ല. അപ്പോൾ അമ്മയ്ക്ക് എന്ത് തോന്നി? വളരെയധികം വിഷമം തോന്നി. ഇല്ല, എല്ലാവരും ചിത്രത്തിലേക്ക് നോക്കിയേ, ആ വാഗമരത്തിൽ പൂക്കളൊന്നും തന്നെ വന്നില്ല.
അപ്പോൾ അമ്മ എന്താ തീരുമാനിച്ചത്? ഇസ് പേഡ്കോ കഡ്വാകർ ദൂസരേ ലഘുവാത്തേഹേം. ഈ വാഗമരത്തിനെ മുറിച്ചു കളയാം. മുറിച്ചു കളഞ്ഞിട്ട് എന്ത് ചെയ്യാം? മറ്റൊരു വാഗമരത്തിൻ്റെ തൈ വയ്ക്കാം എന്നാണ് അമ്മ തീരുമാനിച്ചത്. ആ സമയം മീനയ്ക്ക് വളരെയധികം സങ്കടം തോന്നി. ഇല്ലേ, നമുക്ക് സങ്കടം തോന്നില്ലേ? നമ്മൾ വളരെയധികം സ്നേഹിച്ച് ഒരുപാട് സന്തോഷിച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് വളർത്തുന്ന ഒരു ചെടിയെ മുറിച്ചു കളയാൻ പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് തോന്നും? വളരെയധികം സങ്കടം തോന്നും. അപ്പോൾ മീന ചിന്തിച്ചു. എന്താണ് മീന ചിന്തിച്ചത്? കുട്ടികളെ നോക്കൂ, ആ വാഗമരത്തിലേക്ക് നോക്കൂ. മീന ചിന്തിക്കുകയാണ്, ഈ ഗുൽമോഹർ മരത്തിൽ പൂക്കളൊന്നും വന്നിട്ടില്ല എന്ന് കരുതി അതിനെ മുറിച്ചു കളയുന്നത് ശരിയാണോ? അതിനുള്ള കാരണങ്ങളായി മീന എന്തൊക്കെയാ പറഞ്ഞത്? ആ ബോലിയെ ഇസ്കെ പത്തി കിത്തനീ സുന്ദർ ഹേ, ഇസ്കെ ധാലേ കിത്തനീ സുന്ദർ ഹേ, കിത്തനെ ടണ്ടി ടണ്ടി ചായ ദേത്തി ഹേ. എന്തൊക്കെയാണ് മീന പറഞ്ഞത്? എല്ലാവരും പറഞ്ഞേ. ഇസ്കെ പത്തി കിത്തനീ സുന്ദർ ഹേ, എത്ര മനോഹരമാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ. ഇസ്കെ ധാലേം കിത്തനീ സുന്ദർ ഹേ, അതിൻ്റെ ശിഖരങ്ങൾ എത്ര മനോഹരമാണ്. പിന്നെന്താ പറഞ്ഞത്? കിത്തനീ തണ്ടി തണ്ടി ചായ ദേത്തേ ഹേ, എത്ര മാത്രം തണലാണിത് തരുന്നത്. ഏക് ബാർ ഫിർ ബോലിയെ, ഇസ്കെ പത്തേ കിത്തനീ സുന്ദർ ഹേ, ഇസ്കെ ധാലേ കിത്തനീ സുന്ദർ ഹേ, കിത്തനെ തണ്ടി തണ്ടി ചായ ദേത്തേ ഹേ. അച്ഛാ, അങ്ങനെ മീന ചിന്തിച്ചു അല്ലേ. എന്നിട്ടും അമ്മ പൂക്കൾ വരാത്തതിൻ്റെ പേരിൽ ഈ ഗുൽമോഹർ മരത്തിനെ മുറിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മീന അമ്മയോട് പറഞ്ഞു. വളരെ സ്നേഹത്തോടെയാണ് പറഞ്ഞത്, അമ്മേ ഈ ഒരു വേനൽക്കാലം കൂടി ഇതിൽ പൂക്കൾ വരുന്നില്ല എങ്കിൽ അമ്മ അതിനെ മുറിച്ചോളൂ. അങ്ങനെ പറഞ്ഞു. അമ്മ മീന പറഞ്ഞ കാര്യം സമ്മതിച്ചു. പിന്നെ എന്താ സംഭവിച്ചത്? അടുത്ത വേനൽക്കാലം എത്തി. അപ്പോഴും അതിൽ പൂക്കളൊന്നും തന്നെ വന്നില്ല. മീന എന്നിട്ടും പ്രതീക്ഷയൊന്നും കൈവിടാതെ എന്ത് ചെയ്തു? വളരെ പ്രതീക്ഷയോടെ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ഈ ഗുൽമോഹർ മരം പൂക്കുക തന്നെ ചെയ്യും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മിണ്ടാതെ ആരോടും പറയാതെ ആ ഗുൽമോഹർ മരത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവൾ ആ തീരുമാനം അറിയുന്നത്. അമ്മ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. എന്താണ്? എത്രയും പെട്ടെന്ന് തന്നെ ഈ ഗുൽമോഹർ മരത്തിനെ മുറിച്ചു കളഞ്ഞിട്ട് മറ്റൊരു ഗുൽമോഹർ മരത്തിൻ്റെ തൈ വച്ച് പിടിപ്പിക്കാൻ പോവുകയാണ്. അതിനായി തോട്ടക്കാരനെ വിളിച്ച് ഏർപ്പാട് ചെയ്യാൻ അമ്മ തീരുമാനിച്ചു കഴിഞ്ഞു. കുട്ടികളെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ എന്ത് തോന്നും? വളരെയധികം സങ്കടം തോന്നും അല്ലേ. ഇതുപോലെ മീനയ്ക്കും വളരെയധികം സങ്കടമായിട്ടുണ്ടാകും. ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആ ഗുൽമോഹർ മരം മുറിച്ചു കാണുമോ? നമുക്ക് നോക്കിയാലോ. എല്ലാ കുട്ടികളും പാഠപുസ്തകം എടുത്തേ, അതിലെ 15-ാമത്തെ പേജ് എടുത്തേ. ഇനി ടീച്ചർ വായിക്കുമ്പോൾ നിങ്ങളും ആ പേജിലെ വരികളിലൂടെ കൈകൾ കൊണ്ടുപോവുകയും അത് വായിക്കുകയും വേണം. എല്ലാവരും വായിക്കുമല്ലോ. ശരി ബച്ചോ, പുസ്തകമേ ദേഖിയേ. മീം സാരേ ദിൻ ബഹു തുദാസ് ദഹി, കൽ തോ മേരാ പ്യാരാ പേട് ഹോഗാ ഹി നഹി. ബച്ചോ ബോലിയേ, കോൺ സാരേ ദിൻ ബഹു തുദാസ് ദഹി? ഹാ ബോലിയേ, മീന. മീന സാരേ ദിൻ ബഹു തുദാസ് ദഹി. ക്യോ മീന സാരേ ദിൻ ബഹു തുദാസ് ദഹി? നമുക്കറിയാം അല്ലേ മീനയുടെ അമ്മ എന്താ പറഞ്ഞിരിക്കുന്നത്. ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മീനയുടെ മനസ്സിൽ ഇങ്ങനെ ഒരുപാട് ചിന്തകൾ വന്നു അല്ലേ. മീന എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? പുസ്തകത്തിൽ നോക്കിയേ, എല്ലാവരും നോക്കിയേ. കൽ തോ മേരാ പ്യാരാ പേ ഹോഗാ ഹി നഹി. എന്താണ് മീന ചിന്തിച്ചത്? കൽ തോ മേരാ പ്യാരാ പേ ഹോഗാ ഹി നഹി. നാളെ എൻ്റെ ഈ ഗുൽമോഹർ മരം ഇവിടെ ഉണ്ടാകുകയില്ലല്ലോ എന്നോർത്തപ്പോഴാണ് മീനയ്ക്ക് എന്തു വന്നത്? സാരേ ദിൻ ബഹു തുദാസ് ദഹി അല്ലേ, വളരെയധികം സങ്കടം തോന്നിയത്. അച്ഛാ, ഫിർ ക്യാ ഹുവാ?
बच्चों पुस्तक में देखिए, दूसरे दिन सुबह माम मुझे जगाते हुए बोली, मीना मीना उठो उठो, तुम्हें कुछ दिखाओ, जरा गुलमोहर को देखो। कुट्टिकले ആരാണ് മീനെ വിളിച്ചുണർത്തിയത്? ഹാ ബോലിയേ, മാം. എപ്പോഴാണ് വിളിച്ചുണർത്തിയത്? അച്ഛാ സുബക്കോ. എന്നിട്ട് മീനയോട് അമ്മ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? തുമേം കുച്ച് ദിഖാവും. എന്താ പറഞ്ഞത് സബ് ബോലിയേ? തുമേം കുച്ച് ദിഖാവും. എന്നിട്ട് എന്താ പറഞ്ഞത്? എല്ലാവരും പറഞ്ഞേ, ജരാ ഗുൽമോഹർ കോ ദേഖോ. എവിടെയാ നോക്കാൻ പറഞ്ഞത്? ഗുൽമോഹർ കോ ദേഖോ. അച്ഛ, അപ്പോൾ അമ്മ എന്ത് ചെയ്തു? മീനെ രാവിലെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. മീന നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ മീന എന്തായിരിക്കും അമ്മയോട് പറഞ്ഞിട്ടുണ്ടാവുക? ബച്ചോ ദേഖിയേ, പുസ്തകമേ ദേഖിയേ. കഹാം ക്യാ मैं आंखें मलते हुए देखने लगी। കുട്ടികളെ, മീന എന്താണ് അമ്മയോട് പറഞ്ഞത്? ഹാം കഹാം ക്യാ आंखें मलते हुए देखने लगी। अच्छा, क्या बोली? आंखें मलते हुए देखने लगी। നമ്മളായാലും അങ്ങനെയല്ലേ? നമുക്ക് അത് രാവിലെ ഉറക്കത്തിൽ കിടക്കുകയായിരുന്നു, എഴുന്നേറ്റ് വന്നപ്പോൾ വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചോദിക്കുക? കഹാം ക്യാ ആംഗേം മൽത്തി ഹുയി ദേഖ്നേ ലഗി. അച്ഛാ, അപ്പോൾ മീന എന്തായിരിക്കും കണ്ടിട്ടുണ്ടാവുക? ബച്ചോ ദേഖിയേ, പുസ്തകമേ ദേഖിയേ. ധ്യാൻ സേ ദേഖോ ഗുൽമോഹർ കെ പത്തോ കെ ബീച്ച് ഭൂൽ ഗുൽമോഹർ പർ ഭൂലായേ ഹേ. കുട്ടികളെ, അമ്മ എന്താ പറഞ്ഞത്? ധ്യാൻ സേ ദേഖോ. അച്ഛ ബോലിയേ, എന്താണ് അമ്മ പറഞ്ഞത്? ധ്യാൻ സേ ദേഖോ. എങ്ങോട്ടാണ് നോക്കാൻ പറഞ്ഞത്? ഗുൽമോഹർ കെ പത്തോ കെ ബീച്ച്. ദേഖോ ചിത്രമേ ദേഖോ. ചിത്രമേ ക്യാ ഹേ? मीना और गुलमोहर का पेड़. अच्छा, मीना എങ്ങനെ നോക്കുന്നു നോക്കി? ആ, വളരെ അധികം ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടല്ലേ. ആരെ നോക്കുന്നത്? ഹാ ഗുൽമോഹർ കാ പേട്, ഗുൽമോഹർ മരത്തിനെയാണ് നോക്കുന്നത് അല്ലേ. ഇനി നോക്കൂ, മീന അങ്ങനെ നോക്കിയപ്പോൾ അമ്മ എന്താ പറഞ്ഞത്? എല്ലാവർക്കും അറിയാല്ലേ, അമ്മ എന്താ പറഞ്ഞത്? ഭൂൽ ഗുൽമോഹർ പർ ഭൂലായേ. അമ്മ എന്താ പറഞ്ഞത് ബോലിയേ? ഭൂൽ പൂക്കൾ വന്നിരിക്കുന്നു അല്ലേ. എന്തിലാ പൂക്കൾ വന്നിരിക്കുന്നത്? ദേഖിയേ ചിത്രമേ ദേഖിയേ. ഗുൽമോഹർ പർ ഭൂലായേഹേം. അച്ഛ, ആ പൂക്കൾ കണ്ടപ്പോൾ മീനയ്ക്ക് എന്ത് തോന്നിയിട്ടുണ്ടാവും? എല്ലാവർക്കും അറിയാല്ലേ, എന്തായിരിക്കും തോന്നിയിട്ടുണ്ടാവുക? വളരെയധികം സന്തോഷം തോന്നിയല്ലേ. അപ്പോൾ മീന എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ദേഖിയേ, പുസ്തകമേ ദേഖിയേ. മേം ഖുഷി സേ നാച്ചനേ ലഗി. ദേഖോ ദേഖോ മാം, മേം കഗത്തി തീ നാ കി ഇസ് ഗർമി മേ മേരെ ഗുൽമോഹർ പർ ഫൂൽ ആയേഗേ. മേം ബോലി. ബച്ചോ ബോലിയേ, സന്തോഷം വന്നപ്പോൾ മീന എന്താ ചെയ്തത്? ഹാ നാച്ചനേ ലഗി. എന്ത് ചെയ്തു? നാച്ചനേ ലഗി. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? ചിലപ്പോൾ പാട്ടുപാടും, നൃത്തം വയ്ക്കും, ബഹളം വയ്ക്കും അല്ലേ. സന്തോഷം കൊണ്ട് അമ്മയെ കെട്ടിപ്പിടിക്കാം അല്ലേ. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കും. മീന എന്താ ചെയ്തത്? മീന ഖുഷീസേ നാച്ചനേ ലഗി. അച്ഛ, എന്നിട്ട് എന്താണ് അമ്മയോട് പറഞ്ഞത്? ആ എന്താ പറഞ്ഞത്? അമ്മേ അമ്മേ അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ, ഈ വേനൽക്കാലത്ത് തീർച്ചയായും എൻ്റെ ഗുൽമോഹർ മരത്തിൽ പൂക്കൾ വരുമെന്ന് പറഞ്ഞതല്ലേ. ഇപ്പോൾ കണ്ടോ പൂക്കൾ വന്നത്? ഇങ്ങനെയാണ് മീന പറഞ്ഞതല്ലേ. ശരി, പിന്നെ എന്താ സംഭവിച്ചത് നോക്കിയാലോ.
पुस्तक में देखिए, पहली बार आए पांच चक लाल फूल हरे हरे पत्तों में से झांक रहे थे, कितने सुंदर लग रहे थे। बच्चों बोलिए, गुलमोहर पर कितने फूल खिलते हैं? हाँ बोलिए, पांच चक फूले। फूल का रंग क्या है? हाँ लाल रंग फूले। अच्छा, अंगने മീനയുടെ ഗുൽമോഹർ മരത്തിൽ ആദ്യമായി അഞ്ചോ ആറോ പൂക്കൾ അങ്ങനെ വിടർന്ന് നിൽക്കുകയാണ്. ദേഖിയേ, ചിത്രമേ ദേഖിയേ, മീന എന്താ ചെയ്യുന്നത്? ആ ഗുൽമോഹർ മരത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ മീനയ്ക്ക് എന്താ തോന്നിയത്? ആ പറയൂ, ആദ്യമായി വിരിഞ്ഞ ആ പൂക്കളെ കണ്ടപ്പോൾ മീനയ്ക്ക് എന്ത് തോന്നി? ആ हरे हरे पत्तों में से चांग रहे थे, എന്താണ് हरे हरे पत्तों में से चांग रहे थे? ആ പൂക്കൾ ആ ഇലകൾക്കിടയിലൂടെ എത്തി നോക്കുന്നതായി തോന്നി. चांग रहे थे എവിടെ നിന്നാണ്? പത്തോം മേം സെ, ആ ഇലകൾക്കിടയിലൂടെ ആ പൂക്കൾ എത്തി നോക്കുന്നത് പോലെ മീനയ്ക്ക് തോന്നി. अच्छा, फिर क्या हुआ? देखिए पुस्तक में देखिए, भाग कर नीचे बगीचे में गई और गुलमोहर को पेड़ से लिपट गई. बच्चों, मीना ये पूकले एंगने കണ്ടതിന് ശേഷം എന്താ ചെയ്തത്? ഓടി എങ്ങോട്ടോ പോയി. എങ്ങോട്ടാ ഓടി പോയത്? हाँ बोलिए, बगीचे में. എന്തിനാ ബഗീച്ചെ പോയത്? हाँ ഗുൽമോഹർ പേട് देखने के लिए. अच्छा, എന്നിട്ട് എന്താ മീന ചെയ്തത്? ഗുൽമോഹർ മരത്തിന് എന്ത് ചെയ്തു? ലിപ്പട് ഗൈ. എന്താണ് ചെയ്തത്? ലിപ്പട് ഗൈ, കെട്ടിപ്പിടിച്ചു അല്ലേ? അത്രയധികം സന്തോഷം വന്നു മീനയ്ക്ക്. അങ്ങനെ മീന സന്തോഷത്തോടുകൂടി പൂന്തോട്ടത്തിൽ വന്ന് തൻ്റെ ഗുൽമോഹർ മരത്തിനെ കെട്ടിപ്പിടിച്ചു. അച്ഛ ബച്ചോ, ഫിർ ക്യാ ഹുവാ? ആ, നമുക്ക് അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതുവരെയുള്ള കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? അങ്ങനെയാണെങ്കിൽ ടീച്ചർ ഇതുവരെ പറഞ്ഞ ഈ കഥയിലെ കുറച്ച് വർക്ക്ഷീറ്റുകൾ നമുക്ക് പരിചയപ്പെടാം. എല്ലാവരും ചെയ്യുമല്ലോ. വീട്ടിലെ മുതിർന്നവർ കുട്ടികളെ സഹായിക്കുകയും വേണം. ഇനി വർക്ക്ഷീറ്റിലേക്ക് പോകാം. ബച്ചോ ദേഖിയേ, യേ ഹേ വർക്ക്ഷീറ്റ് ഹേ. അച്ഛ, ചിത്രമേ ക്യാ ഹേ? ബോലിയേ, ഹാം ഗുൽമോഹർ കാ പേഡ്. കിത്തനേ പേഡ് ഹേ? ഹാം ദോ. അച്ഛ, ഈ മരങ്ങളിൽ നിങ്ങൾ എന്താണ് കാണുന്നത്? ഫൂലോ. അച്ഛ, फूलों का रंग क्या है? हाँ बोलिए, पीले रंग फूले, लाल रंग फूले. अच्छा, इन നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? देखिए, पेट के फूलों के रंग देखकर सही रंग नीचे लिखो. बच्चों देखिए, चित्र में देखिए, चित्र में क्या क्या है? हाँ पेड़, अच्छा पत्तियों, अच्छा भूल. हाँ अच्छा, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ വർക്ക്ഷീറ്റിൽ ഒരു ബോക്സിനകത്ത് കുറച്ച് വാക്കുകൾ കണ്ടോ? നോക്കിയേ, അതൊന്ന് വായിച്ചേ. ഹരി, കോമൾ, സുന്ദർ, ലാൽ. കുട്ടികളെ നോക്കൂ, ആ ബോക്സിനകത്തുള്ള വാക്കുകൾ ചേർത്തുകൊണ്ട് നമുക്ക് ഈ വർക്ക്ഷീറ്റ് പൂർത്തീകരിക്കണം. നോക്കിയേ, ഒന്നാമത്തെ ചിത്രത്തിൽ എന്താ കാണുന്നത്? അച്ഛ ബോലിയേ, പേഡ്. ആ പേഡ് എന്ന് പറയുന്ന ശബ്ദ അതിനെ വിശേഷിപ്പിക്കുന്ന ഒരു വാക്കാണ് ബോക്സിൽ നിന്ന് നമ്മൾ എടുത്ത് അവിടെ എഴുതേണ്ടത്. നിങ്ങൾ ആ ബോക്സിനകത്തെ വാക്കുകൾ നോക്കുക, എന്നിട്ട്
പേൾ എന്ന് പറയുന്ന വാക്കിന് വിശേഷിപ്പിക്കുന്ന പദം ഏതാണോ അത് കണ്ടെത്തി ആ വാക്ക് ഷീറ്റിൽ എഴുതി ചേർക്കണം. രണ്ടാമത്തത് എന്താണ്? പത്തിയോം. എങ്ങനെയുള്ള പത്തിയോമാണ്? അതിന് ഉചിതമായ ഒരു വാക്ക് ബോക്സിനകത്തുണ്ട്. അതിൽ നിന്നും നിങ്ങൾ വായിച്ച് പത്തിയോം എന്ന ആ വാക്കിന് നേർക്ക് എഴുതി ചേർക്കണം. അടുത്തെന്താണ്? ഭൂൽ. എങ്ങനെയുള്ള പൂക്കളാണ്? അതിനനുയോജ്യമായ ഒരു വാക്ക് ബോക്സിനകത്തുണ്ട്. അതും കണ്ടെത്തി എഴുതുക. പിന്നെ എന്താണ്? ഘാസ്. എങ്ങനെയുള്ള ഘാസ് ആണെന്നുള്ളത് ബോക്സിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് കണ്ടെത്തി ഈ വർക്ക്ഷീറ്റിൽ ചേർക്കുക. ഇതാണ് നിങ്ങൾക്ക് ചെയ്യാനുള്ളത്. എന്താണ് ചെയ്യേണ്ടത്? ഉചിത് ശബ്ദ ചുൻകർ സഹീ സ്ഥാൻ പർ ലിഖോ. ബച്ചോ ചിത്ര ദേഖിയേ. ചിത്ര മേ ക്യാ ഹേ? ഹാ ഗുൽമോഹർ കാ പേഡ്. എത്ര മരങ്ങളുണ്ട്? ഹാ ദോ. അച്ഛ, ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് നോക്കിയേ. ചിത് ദേഖകർ പേഡ് അവർ ഫൂലോം കോ രംഗ് ദേഖകർ ചിത്രക്കെ പൂർത്തി കരോ. ചിത്രക്കെ നീച്ചെ ഫൂലോം കാ രംഗ് ലിഖാ ഹേ. കുട്ടികളെ, എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? നിങ്ങൾ എല്ലാവരും പാഠപുസ്തകം നോക്കി വായിക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ എന്താ ചെയ്യേണ്ടത്? ടീച്ചർ തന്ന ഈ മൂന്ന് വർക്ക്ഷീറ്റും നന്നായി നോട്ട്ബുക്കിൽ എഴുതി നിറമെല്ലാം കൊടുത്ത് ഭംഗിയായിട്ട് എഴുതി നിങ്ങളുടെ ഹിന്ദി ടീച്ചറിന് അയച്ചു കൊടുക്കണം. എല്ലാവരും ചെയ്യുമല്ലോ. നിങ്ങൾ വീട്ടിലെ മുതിർന്നവർ കുട്ടികളെ സഹായിച്ചു കൊടുക്കണേ. ധന്യവാദ്.